ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. ഇന്ന് ഞാനൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ചിക്കൻ കറി, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിൻ്റെ കൂടെ, അതുപോലെ പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെ നമുക്ക് നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 4 സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തതാണ്. അത് ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്കിത് നല്ലോണം ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി നല്ലോണം ബ്രൗൺ കളർ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. 3 കൂടെ ചതച്ചത് ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് എത്ര എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിൻ്റെ എരിവാണ് ഇതിലേക്ക് ഉണ്ടാവുക. പിന്നെ മുളക് പൊടിയൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. പിന്നെ അതുപോലെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നാൽ നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കിലോയുടെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ആ മസാലയിൽ ആ ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെള്ളമൊന്നും ചേർക്കണ്ട. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വരും. കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്ക് തുറന്നു നോക്കാം. കണ്ടില്ല, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ മസാലയിൽക്കും ചിക്കനിൽക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ 1 കപ്പ് കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ല തിന്നായിട്ടുള്ള മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. കട്ടിപ്പാൽ വേണ്ട. കൂടുതൽ വെള്ളം ചേർത്തിട്ടുള്ള പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. കട്ടിപ്പാൽ നമുക്ക് വേറെ മാറ്റി വെക്കാം. അത് ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതാക്കി ചോപ്പ് ചെയ്ത് ഒരു ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ചിക്കൻ ഒക്കെ ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ആ ലാസ്റ്റ് സമയത്താണ് നമ്മൾ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ചേർത്തിട്ടുള്ള ആ തേങ്ങാപ്പാലൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് കട്ടിപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 1.25 കപ്പ് നല്ല കട്ടിയുള്ള പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കട്ടിപ്പാലും കൂടെ അതിൽ ചേർത്തിട്ട് ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചൊരു ഗ്രേവി ഉണ്ടാവും. കൂടുതൽ ഗ്രേവി ഉണ്ടാവില്ല, ഒന്ന് ചെറുതായിട്ടൊരു കുഴമ്പ് പോലെയാണ് ഉണ്ടാവുക. ഇനി നമുക്കതിലേക്ക് ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ അതുപോലെ കസൂരി മേത്തി ഉണ്ടല്ലോ, ഉലുവയുടെ ഇല, അത് ഉണക്കി പൊടിച്ചത്, അതൊന്ന് കൈ വെച്ചിട്ടൊന്ന് തിരുമ്പിയതിന് ശേഷം അതും കൂടെ ഇട്ടുകൊടുക്കുക. എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അവസാനമായിട്ട് നമുക്ക് ഇതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കണം. സുർക്കുണ്ടല്ലോ, അതൊരു 1 ടേബിൾ സ്പൂണാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അവസാനം നമുക്ക് വിനീഗർ ചേർത്ത് കൊടുക്കുക. നമ്മൾ തക്കാളി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. ഈ വിനീഗറിൻ്റെ ഒരു പുളിയും കൂടെ ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. ആ വിനീഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒന്നും കൂടെ ഒന്ന് തിളച്ചതിന് ശേഷം അവസാനം നമുക്കൊരു 3-4 പച്ചമുളക് ചെറുതാക്കി ചോപ്പ് ചെയ്തത് ഇട്ടുകൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി. എരിവൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ തിള വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ വിട്ടുകൊടുക്കണം. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു അടുപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം.